എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരു സുപ്രഭാതം നേരുന്നു. സൂര്യൻ ഉദിച്ചു വരുന്നേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഒരു വളരെ സ്പെഷ്യലാണ്. സ്പെഷ്യൽ എഡിഷൻ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മുടെ ടെക്നിക്കൽ സബ്ജക്റ്റും സോളാറും ഒക്കെ വിട്ടിട്ട് വളരെ നാച്ചുറലായിട്ടുള്ളൊരു ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അതുകൊണ്ടാണ് എൻ്റെ അട്ടയറൊക്കെ കണ്ടാൽ അറിയാം. ഇത് നമ്മൾ സാധാരണ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ലുങ്കിയൊക്കെയാണ്, ലുങ്കി ഷർട്ടൊക്കെ. അപ്പോൾ അതെന്താ വെച്ചാൽ നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റുമായിട്ട് കൃത്യമായിട്ട് മാച്ച് ചെയ്യത്തക്ക രീതിയിലായിക്കോട്ടെ എന്ന് വെച്ച് ഫോർമൽ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ തികച്ചും ഫോർമലായി പോകുമല്ലോ. വളരെ നാച്ചുറലായിട്ടുള്ളൊരു സബ്ജക്റ്റ് ആയതുകൊണ്ട് ഈ അറ്റയർ തന്നെ മതിയെന്നൊരു തോന്നുന്നുണ്ട്. അപ്പോൾ ഏവർക്കും റിനൻസ് വ്ളോഗ്സിലേക്ക് സുസ്വാഗതം. നമ്മുടെ കുടുംബത്തിലേക്ക് പുതിയൊരു അംഗം കൂടെ വന്നു ചേർന്നിട്ടുണ്ട്. നമുക്ക് ആ അംഗത്തെ ഒന്ന് പരിചയപ്പെടാം. ലോകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്നത് പെറ്റ്സിനെ കുറിച്ചുള്ള ടോപ്പിക്കാണ്. പെറ്റ്സിനെ കുറിച്ച് എന്തു പറഞ്ഞാലും കാണാൻ ആൾക്കാരുണ്ടെന്നുള്ളതാണ് ഒരു വസ്തുത. എനിക്കും ഭയങ്കര ആഗ്രഹമാണ് പെറ്റ്സിനെ വളർത്തണമെന്നുള്ളതൊക്കെ. എനിക്ക് നേരത്തെ ഒരു ലാബ് റിട്രീവർ ഉണ്ടായിരുന്നു. അത് KCA സർട്ടിഫൈഡ് ലാബ് റിട്രീവറായിരുന്നു. അപ്പോൾ അതിനെ ഞാനൊരു 8-9 വർഷത്തോളം വളർത്തി. എനിക്ക് 7 കുഞ്ഞുങ്ങളെ തന്നു. അത് ഞാൻ കുറേ ആൾക്കാർക്ക് അതിനെ കൈമാറുകയൊക്കെ ചെയ്തായിരുന്നു. എല്ലാം സർട്ടിഫൈഡ് ചിപ്പുള്ള കുഞ്ഞുങ്ങളായിരുന്നില്ല. അതിന് ശേഷം അത് ആകസ്മികമായിട്ട് അതങ്ങ് മരിച്ചുപോയി. അപ്പോൾ അത് കാരണം എനിക്ക് ഭയങ്കര ഒരു ഡിപ്രഷനും സങ്കടമൊക്കെ തോന്നി. അതുകൊണ്ട് പിന്നീട് അങ്ങോട്ട് നായയെ വളർത്താനായിട്ടൊരു ബുദ്ധിമുട്ടും ഒക്കെ തോന്നിയായിരുന്നു. പെട്ടെന്ന് പിള്ളേർക്കും ഒരാഗ്രഹം വീട്ടിൽ വളർത്താൻ പറ്റുന്ന, അതായത് കൂടിനകത്തിട്ട് വളർത്താനല്ല, വീട്ടിനുള്ളിൽ വളർത്താൻ പറ്റുന്ന ഒരു നായയെ വേണം. പിള്ളേർക്കൊക്കെ ഭയങ്കര ആഗ്രഹം. അപ്പം നമുക്കൊന്ന് അങ്ങനെ ഒരെണ്ണത്തിനെ ഒന്ന് തേടിയെടുക്കാം എന്ന് വിചാരിച്ച് അന്വേഷിച്ച് നടന്ന് കുറേ നാളുകളായി. പോമറേനിയനാണ് ആദ്യം ആഗ്രഹിച്ചത്. പക്ഷേ പോമറേനിയനെ കിട്ടാതെ വന്നു. ഇവിടെ നമുക്ക് കിട്ടുന്ന നല്ല ജർമ്മൻ സ്പിറ്റ്സാണ്. ഒത്തിരി ക്യാഷ് മുടക്കുക എന്ന് പറയുന്നതും നമ്മളെ സംബന്ധിച്ചോളം പ്രായോഗികമല്ലാത്തത് കൊണ്ട് കെനൽ സർട്ടിഫൈഡ് ഒന്നും വേണ്ട, KCA സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒന്നും വേണ്ട. അല്ലാതെ നമുക്ക് കാരണം നമ്മൾ ഷോ പപ്പിയായിട്ടൊന്നും വളർത്താൻ ആഗ്രഹിക്കുന്നതല്ലല്ലോ. അപ്പോൾ നമുക്ക് വീട്ടിൽ വളർത്താൻ ആഗ്രഹിക്കുന്നതായതുകൊണ്ട് നമുക്കൊരു KCA സർട്ടിഫിക്കേഷനൊന്നും ആവശ്യമില്ല. നമുക്ക് സാധാരണഗതിയിൽ സർട്ടിഫൈഡ് അല്ലാത്ത നല്ല ലൈനേജ് ഉള്ളൊരു ബ്രീഡ് അന്വേഷിച്ച് നടന്നപ്പോഴാണ് നമുക്കൊരു ലാസ ആപ്സോയെ കണ്ടത്. അത് യൂട്യൂബ് വഴി ഫേസ്ബുക്ക് വഴി കണ്ടിട്ട് നമ്മുടെ ഒരു സുഹൃത്ത് നമ്മളെ വിളിച്ച് പറഞ്ഞ് കിട്ടിയതാണ്. അപ്പോൾ ആ ലാസ ആപ്സോയുടെ ഒരു കുഞ്ഞ് നമ്മുടെ വീട്ടിലേക്ക് മിനിഞ്ഞാന്നൊരു അതിഥിയായിട്ടെത്തി. അപ്പോൾ അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്തുക, അവരുടെ എന്തൊക്കെ കാര്യങ്ങളാണ് ലാസ ആപ്സോയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, തുടർന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ നമ്മൾ പോവല്ലേ വീഡിയോയിലേക്ക്. ഓക്കെ, ഈ അതിഥി ഇത് ലാസ ആപ്സോ ബ്രീഡാണ്. ഇതിൻ്റെ പെക്യുലാരിറ്റീസ്, പ്രത്യേകതകൾ എന്താണെന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. എന്തുകൊണ്ടാണ് നമ്മൾ ലാസ ആപ്സോയെ തിരഞ്ഞെടുത്തത്, എന്തൊക്കെ കെയർ നമ്മൾ ചെയ്യണം, എന്താണ് അതിൻ്റെ ഫുഡ്, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ഇതുപോലൊരു കുഞ്ഞ് വീട്ടിൽ വന്ന് കഴിയുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം ഇത് എത്രത്തോളം ആക്റ്റീവാണ്, ഇതിൻ്റെ കേൾവി എത്രത്തോളം ഉണ്ട്, ഇതൊക്കെ നമ്മളൊന്ന് പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അത് പരിശോധിക്കാൻ സിമ്പിളാണ്. നമ്മളതിൻ്റെ വലത്തെ ചെവിയുടെ അവിടെ ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്യുക. അന്നേരം അങ്ങോട്ടേക്ക് തിരിയുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ചെവി ഓക്കെ ആണെന്നും, ഇടത്തെ ചെവിയുടെ അവിടെ ടാപ്പ് ചെയ്യുമ്പോൾ അങ്ങോട്ട് തിരിയുന്നുണ്ടെങ്കിൽ അത് ഓക്കെ ആണെന്നും നമുക്ക് അനുമാനിക്കാം. പിന്നെയുള്ളത് പിന്നെ മണം എടുക്കാനുള്ള ഒരു കഴിവാണ്. അത് പ്രത്യേകിച്ച് നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ വീട്ടുകളിൽ കൊണ്ടുവന്ന് വീട്ടിലെ മുറികളിലൊക്കെ പരിചയപ്പെടുത്തുമ്പോൾ അവിടെയൊക്കെ പോയി മൂത്രം ഒഴിക്കുന്ന കാണാം. അത് ഈ നായക്കുട്ടികളുടെ ഒരു പ്രത്യേകതയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവരവരെ അതിര് മാർക്ക് ചെയ്യുവാണ്. അവർക്ക് പോകുന്ന സ്ഥലങ്ങളൊക്കെ കൃത്യമായിട്ട് സെൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ മൂത്രം ഒഴിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു പ്രാവശ്യം മൂത്രം ഒഴിച്ചിട്ട് പിന്നീട് രണ്ടാമത് ആ ഭാഗത്തേക്ക് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മണം നന്നായിട്ട് സെൻസ് ചെയ്യുന്നതെന്ന് വേണം മനസ്സിലായി. പിന്നെ ഇതിൻ്റെ ബാക്കിയുള്ള നോക്കിയെടുക്കേണ്ട എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നമുക്ക് വേറെ പല വീഡിയോസിലും ഉണ്ടെങ്കിലും ഞാൻ ചെറുതായിട്ടൊന്ന് പറയാം. രോമം നമ്മൾ കൈകൊണ്ട് ബാക്കിലേക്ക് നീക്കുമ്പോൾ അതിൻ്റെ സ്കിൻ കാണാൻ പാടില്ല, അതുപോലെ തിക്കായിട്ടുള്ള രോമമായിരിക്കണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു പെക്യുലാരിറ്റി. ഒരു ലാസ ആപ്സോ ബ്രീഡിനെ നമ്മൾ വാങ്ങാൻ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ ഇത് December 10th ഇതിൻ്റെ ബർത്ത് ഡേറ്റ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 66 ദിവസത്തോളമായി. നമ്മളൊരു കുഞ്ഞിനെ എടുക്കാൻ ചെല്ലുമ്പോൾ 2 മാസത്തിന് ശേഷം 3 മാസത്തിനുള്ളിൽ വേണം കുഞ്ഞിനെ നമ്മൾ എടുക്കാനായിട്ട്.
നോക്കിയിട്ട് അതിൻ്റെ പേരൻസിനെയൊക്കെ കണ്ടിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം കുഞ്ഞിനെ എടുക്കുക. ഓവർ അഗ്രസീവായിട്ടുള്ള ഡോഗ്സിനെ എടുക്കാതിരിക്കുക. അതിൻ്റെ തീരെ അഗ്രസീവ് അല്ലാത്ത ഡോഗ്സിനെ എടുക്കാതിരിക്കുക. പിന്നെ വിലയുടെ ഭാഗമൊക്കെ നമുക്ക് ഞാൻ വഴിയെ പറഞ്ഞുതരാം. എത്രത്തോളം വില ഇതിന് വരും, KCA സർട്ടിഫൈഡ് ആണ് എന്ത് വില വരും, അല്ലെങ്കിൽ എന്ത് വില വരും എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. പിന്നെ ഇതിന് 2 മാസം പ്രായമായ ഈ കുഞ്ഞിന് വെയിറ്റ് വരുന്നത് ഏകദേശം 950 ഗ്രാമേ ഉള്ളൂ. 1 കിലോ ജസ്റ്റ് താഴെ ഉള്ളൂ. അപ്പം ഇതിനെ ഡീവോം ചെയ്തിട്ടുണ്ടോയെന്ന് ഇതിനെ വളർത്തുന്ന ആൾക്കാർ ബ്രീഡറോട് ചോദിക്കാൻ മറക്കരുത്. നെക്സ്റ്റ് ഡീവോമിങ് ഡേറ്റ് എന്താണോ അതും ചോദിക്കാൻ മറക്കരുത്. ഞാനിപ്പോൾ 2 ദിവസം മുന്നേ ഇവർക്കൊരു വാക്സിൻ എടുത്തു, DHPP വാക്സിൻ എടുത്തു. അത് വാൻഗാർഡ് 5L4 എന്ന് പറഞ്ഞൊരു വാക്സിനാണ് എടുത്തത്. ഒരു കമ്പൈൻഡ് വാക്സിനാണത്. അതെടുത്ത് കഴിഞ്ഞപ്പോൾ ചെറിയ ഒരു ഡിസനസ്സൊക്കെ കാണിക്കാൻ തുടങ്ങിയായിരുന്നു. പക്ഷേ അതൊന്നും ഇതൊക്കെ എൻ്റെ കൂടെ ഉള്ളതാണ്. അത് ഗ്രാജുവലി നടക്കുന്നത്. 15 ദിവസം കഴിയുമ്പോൾ 2ാമത്തെ വാക്സിൻ വീണ്ടും എടുക്കേണ്ടതുണ്ട്. ഇവരുടെ പരിപാലനവുമായി ബന്ധപ്പെട്ട് വളരെയധികം കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. അത് മുഴുവനായിട്ടും ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പോയാൽ ഇത് നിങ്ങൾക്ക് വളരെ ബോറിംഗ് ആയിട്ട് തോന്നും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ഈ വക കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യാം. ഇതിന് ഫുഡ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വരെ കാണിച്ചു തരാം. എന്തൊക്കെ ഫുഡ് കൊടുക്കണം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് വരും വീഡിയോകളിലായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഒരു കാര്യം ഓർത്തോണം, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യണം. കൂടാണ്ട് ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് തൊട്ടിപ്പുറത്തുള്ള ഓൾ ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടാൽ തുടർന്ന് വരുന്ന വീഡിയോസിൻ്റെ ഇൻറ്റിമേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഹൃദ്യമായി തോന്നി, ഉപകാരപ്രദമായി തോന്നി എന്ന് വിചാരിക്കട്ടെ. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.